കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീദവതകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്യതംശ. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ. ഭക്തർഭവതി നൈഷ്ടൈകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദ്ദേകബിന്ദോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय. निताय गौर ब्रह्मानंदे. ഹരി ഹരി ബോൾ. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. സ്കന്ധം 1 അധ്യായം 7 ശ്ലോകം 52. 52 കഴിഞ്ഞു. 53 അല്ലേ? 53. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 53, 54 ഒരുമിച്ചാണ് കിടക്കുന്നത്.
ശ്രീഭഗവാനുവാച ബ്രഹ്മബന്ധുർന ഹന്തവ്യ ആദതായീവ ദാർഹണഃ മയൈവോ ഭയമാപ്നാദം പരിപാഹ്യനുശാസനം കുരു പ്രതിശ്രുതം സത്യം യത്തസ്വാദയദാ പ്രിയം പ്രിയം ച ഭീമസേനസ്യ പാഞ്ചാല്യ മഹ്യമേവ ച. അപ്പൊ നമ്മൾ കണ്ടു, അശ്വത്ഥമാവിനോട് എല്ലാവരും ക്ഷമിക്കാൻ തയ്യാറായെങ്കിലും ഭീമസേനൻ ക്ഷമിക്കാനായിട്ടുള്ള ഭാവം ഉണ്ടായിരുന്നില്ല അല്ലെ. ആ സമയത്താണ് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അരുളി ചെയ്തു, ബ്രാഹ്മണ ബന്ധു കൊല്ലപ്പെടരുത്, എന്നാൽ അവൻ അക്രമിയാകുന്ന പക്ഷം നിശ്ചയമായും വധിക്കപ്പെടണം. ധർമ്മശാസ്ത്രങ്ങളിൽ ഈ സർവ അനുശാസനങ്ങളും ഉണ്ട്. നീ അതനുസരിച്ച് പ്രവർത്തിക്കണം. നിന്റെ പത്നിയോടുള്ള വാഗ്ദാനം നീ നിറവേറ്റണം. മാത്രമല്ല എന്റെയും ഭീമസേനന്റെയും സംതൃപ്തിക്ക് അനുസൃതമായും നീ പ്രവർത്തിക്കണം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വാക്കുകൾ നോക്കുക. എന്താണ് അതിൻ്റെ ഉള്ളിലെ അർത്ഥം എന്ന് നമ്മൾക്കൊന്നും മനസ്സിലാവില്ല. പക്ഷെ ആർക്ക് മനസ്സിലാകും? അർജുനന് അത് മനസ്സിലാക്കാൻ സാധിക്കും. എന്താ പറഞ്ഞത്? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അരുളി ചെയ്തു, ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് അരുളി ചെയ്തു, ബ്രാഹ്മണ ബന്ധു കൊല്ലപ്പെടരുത്. എന്താണ് ബ്രാഹ്മണ ബന്ധു എന്ന് പറയാൻ കാരണം? ബ്രാഹ്മണനായിട്ടും ബ്രാഹ്മണന്റെ സ്വഭാവം കാണിക്കുന്നു. അതെ അതെ അതെ. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു, ബ്രാഹ്മണന്റെ അവിശിഷ്ട സ്വഭാവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്ത് പറയും? ബ്രാഹ്മണ ബന്ധു എന്ന് പറയുന്നത്. പക്ഷെ ബ്രാഹ്മണനായതുകൊണ്ട് കൊല്ലപ്പെടരുത്, എന്നാൽ അവൻ അക്രമിയാകുന്ന പക്ഷം നിശ്ചയമായും വധിക്കപ്പെടണം. നോക്ക്, ഇവിടെ പറഞ്ഞു കൊല്ലപ്പെടരുത്. രണ്ടാമത് എന്താ പറഞ്ഞേ? അവൻ അക്രമി ആയതുകൊണ്ട് നിശ്ചയമായും വധിക്കപ്പെടണം. ധർമ്മശാസ്ത്രങ്ങളിൽ ഈ സർവ അനുശാസനകളുമുണ്ട്. അപ്പൊ പാണ്ഡവരെന്ന് പറയുന്ന ഇതെല്ലാം, എല്ലാ ധർമ്മശാസ്ത്രങ്ങളും മനസ്സിലാക്കിയ ഭക്തരാണ്. അപ്പൊ നീ അതനുസരിച്ച് പ്രവർത്തിക്കണം. എന്ത് വേണം? നിന്റെ പത്നിയോടുള്ള വാഗ്ദാനം നീ നിറവേറ്റണം. ദ്രൗപദി എന്താ പറഞ്ഞത്? അവനെ പിടിച്ചു കെട്ടി കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല എന്റെയും ഭീമസേനന്റെയും സംതൃപ്തിക്ക് അനുസൃതമായും നീ പ്രവർത്തിക്കണം. ഭീമസേനന്റെ ആഗ്രഹം എന്തായിരുന്നു? ഇവനെ അക്രമിയായതുകൊണ്ട് എന്തായാലും വധിക്കണം എന്നുള്ളത്. ഭഗവാനും അത് തന്നെ പറഞ്ഞു. പക്ഷെ അത് വേറൊരു അർത്ഥത്തിലാണെന്ന് അർജുനന് മനസ്സിലായി. ഭാവാർത്ഥം: വിഭിന്ന വ്യക്തികളാൽ ഉദ്ധരിക്കപ്പെട്ട വ്യത്യസ്ത ധർമ്മശാസ്ത്രാനുസരണം അശ്വത്ഥാമാവിനെ വധിക്കുകയും വേണം. അതേസമയം അശ്വത്ഥാമാവിനോട് കാരുണ്യപൂർവം പെരുമാറുകയും വേണമെന്നുള്ളതിനാൽ അർജുനൻ ചിന്താക്കുഴപ്പത്തിലായി. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് മാത്രമേ എന്തും നടക്കുള്ളൂ. അത് പാണ്ഡവർക്ക് നല്ലോണം അറിയാം. അവര് ഫുള്ളായിട്ട് ശരണാഗതി പ്രാപിച്ചവരുമാണ്. അതേസമയം അശ്വത്ഥാമാവിനോട് കാരുണ്യപൂർവ്വം പെരുമാറുകയും വേണമെന്നുള്ളതിനാൽ അർജുനൻ ചിന്താക്കുഴപ്പത്തിലായി. ഒരു ബ്രഹ്മബന്ധു അഥവാ ഒരു ബ്രാഹ്മണന്റെ അയോഗ്യപുത്രൻ, യോഗ്യതയില്ലാതെ തന്നെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്നത് മാത്രമാണ് അയാളുടെ ഒരു വിശിഷ്ടത. അശ്വത്ഥാമാവ് വധിക്കപ്പെടരുത്, എന്നാൽ അവനൊരു അക്രമിയുമാണ്. അക്രമി വധിക്കപ്പെടേണ്ടവനാണ്. ബ്രാഹ്മണ ബന്ധുവിനെ കൊല്ലാൻ പാടില്ല. മനുവിന്റെ നിർദ്ദേശപ്രകാരം ഒരു അക്രമി അവനൊരു ബ്രാഹ്മണനാണെങ്കിൽ തന്നെയും വധിക്കപ്പെടേണ്ടവനാകുന്നു. പിന്നെ അയോഗ്യനായ ബ്രാഹ്മണപുത്രന്റെ കാര്യം പ്രത്യേകമായി എടുത്തു പറയേണ്ടതായിട്ടുണ്ടോ? ഇവിടെ ഒരു ബ്രാഹ്മണനാണെങ്കിൽ തന്നെയും അക്രമിയായതുകൊണ്ട് അവന് വധിക്കപ്പെടേണ്ടതാണ്. സർവപ്രകാരത്തിലും ഒരു യഥാർത്ഥ ബ്രാഹ്മണനായിരുന്നു ദ്രോണാചാര്യർ. എന്നാൽ യുദ്ധസന്നദ്ധനായി യുദ്ധകളത്തിൽ ആഗതമായതിനാൽ അദ്ദേഹം വധിക്കപ്പെട്ടു. എന്തുകൊണ്ടാണ്? ഇത്രയും നല്ല ഒരു ബ്രാഹ്മണനായിരുന്നു, പരാക്രമിയായിരുന്നു, എന്നിട്ടും എന്തുകൊണ്ടാണ് ദ്രോണാചാര്യര് വധിക്കപ്പെടാൻ കാരണം? അതേപോലെ ഭീഷ്മദേവരൊക്കെ വധിക്കപ്പെടാൻ കാരണം എന്താണ്? അധർമ്മത്തിന്റെ പക്ഷം ചേർന്നുകൊണ്ടാണ് അവരൊക്കെ യുദ്ധം ചെയ്തത്. അധർമ്മ പക്ഷം ചേർന്നാല് എത്ര വലിയ വില്ലാളി വീരന്മാരാണെങ്കിലും യുദ്ധത്തില് ജയിക്കില്ല. അതോ ഭഗവാന്റെ കാരുണ്യം ഏത് പക്ഷത്താണ്? പാണ്ഡവ പക്ഷത്തായതുകൊണ്ട് എന്തായാലും
കൗരവപക്ഷത്തിന് വിജയ സാധ്യതയില്ല. എന്നാൽ യുദ്ധസന്നദ്ധനായി യുദ്ധകളത്തിൽ ആഗതനായതുകൊണ്ടാണ് അദ്ദേഹം വധിക്കപ്പെട്ടത്. എന്നാൽ അശ്വത്ഥമാവ് അക്രമിയാണെങ്കിൽ തന്നെയും അവൻ നിരായുധനായാണ് നിലകൊണ്ടത്. നിരായുധനും രഥമില്ലാത്തവനുമായ അക്രമിയെ വധിക്കരുതെന്നാണ് അനുശാസനം. യുദ്ധക്കളത്തിൽ രഥമുണ്ടായിരുന്നില്ല, നിരായുധനായി നിന്നുകൊണ്ട് വധിക്കാനും പറ്റില്ല. അപ്പോൾ എല്ലാത്തരം എന്താണ് നിയമത്തിനും അനുസരിച്ച് ധർമ്മയുദ്ധമാണ് അവിടെ നടന്നതെന്ന് ഈ ഒരു വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിശ്ചയമായും ഇവയൊക്കെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതാണ്. ഇവയ്ക്ക് പുറമെ ദ്രൗപദിയെ സാന്ത്വനപ്പെടുത്താനായി അവൾക്ക് അർജുനൻ നൽകിയ വാഗ്ദാനം നിറവേറ്റേണ്ടതും അശ്വത്ഥമാവിനെ വധിക്കാൻ നിർദ്ദേശിച്ച ഭീമസേനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും സംതൃപ്തിപ്പെടുത്തേണ്ടതും അർജുനൻ ചെയ്യേണ്ടതുണ്ട്. അർജുനന്റെ സമക്ഷമുള്ള ഈ വിഷമസ്ഥിതിക്ക് പരിഹാര മാർഗം ശ്രീകൃഷ്ണ ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടു. അടുത്ത ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാം ഭഗവാൻ എന്താണ് അവിടെ അർജുനനോട് പറഞ്ഞത് എന്നുള്ളത്. ശ്ലോകം 55. സൂതവാച അർജുന സഹസാജ്ഞായ ഹരേർഹാർദം അധാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹമൂർധജം. അർജുന സഹസാജ്ഞായ ഹരേർഹാർദമധ്യാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹമൂർധജം. സൂത ഗോസ്വാമി ഉവാച അരുളി ചെയ്തു. അർജുനൻ സഹസ അന്നേരം ആജ്ഞായ അത് ഗ്രഹിക്കയാൽ ഹരേ ഭഗവാന്റെ ഹാർദം ഉദ്ദേശം അധ അസീന ഖഡ്ഗത്താൽ മണിം ജഹാര വേർപെടുത്തി മൂർധന്യം ശിരസിലെ ദ്വിജന്റെ സഹസഹിതം മൂർധജം തലമുടി. എന്താണ് അപ്പൊ അശ്വത്ഥമാവിനെ ചെയ്തതെന്ന് നമുക്ക് അതിൽ നിന്ന് അർത്ഥം വായിച്ചപ്പോ മനസ്സിലായി. അർജുന സഹസാജ്ഞായ ഹരേർ ഹാർദം അദാസിന മണിം ജഹാരമൂർധന്യം ദ്വിജസ്യ സഹമൂർധജം. മുടി മുറിച്ച് പിന്നെ എന്തെടുത്തിട്ടുണ്ടാവും? മൂർധന്യം ശിരസിലുള്ള രത്നമടക്കം വേർപെടുത്തി. നോക്കാം നമുക്ക്. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. സുതഗോസ്വാമി അരുളി ചെയ്തു. ഭഗവാന്റെ ദ്വയാർത്ഥ നിർദ്ദേശത്തിൽ നിന്നും ഭഗവാന് 2 തരത്തിലുള്ള അർത്ഥത്തിന് ഒരു പറഞ്ഞുണ്ടായിരുന്ന ഒരു ചോദ്യം പറഞ്ഞിരുന്നത്. അതിൽ നിന്നും ഭഗവാന്റെ ഉദ്ദേശം തൽക്ഷണം ഗ്രഹിച്ച അർജുനൻ വില്ലാളി വീരനാണ്, ശാസ്ത്രങ്ങളെല്ലാം അറിയുന്ന ആളാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഭഗവാന്റെ ആ നോട്ടം കൊണ്ടും ഭഗവാന്റെ വാക്കുകൊണ്ടും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. അനന്തരം അദ്ദേഹത്തിന്റെ ഖഡ്ഗം വാള് കൊണ്ട് എന്ത് ചെയ്തു? അശ്വത്ഥാമാവിന്റെ ശിരസിൽ നിന്നും മുടി മകുടരത്ന സഹിതം വേർപെടുത്തി. അതാണ് ചെയ്തത്. അപ്പൊ അത് കൊല്ലുന്നതിന് തുല്യമായി തീർന്നു. ഒരു ബ്രാഹ്മണന്റെ കുടുംബം അദ്ദേഹം അത് മുറിക്കാതെ കൊണ്ടടക്കണത് അത് മുറിച്ച്, അതായത് സ്വന്തം ഇച്ഛയോടെ അല്ലാതെ മറ്റൊരാൾ അത് ചെയ്യുമ്പോൾ അത് ഏറ്റവും വലിയ അപമാനമാണ്. ഭാവാർത്ഥം വിഭിന്ന വ്യക്തികളുടെ വൈരുദ്ധ്യകരമായ നിർദ്ദേശങ്ങളെ നടപ്പിലാക്കുക സാധ്യമാണ്. ആകയാൽ അർജുനൻ അദ്ദേഹത്തിന്റെ കൂർമ്മ ബുദ്ധിയാൽ മധ്യമാർഗം സ്വീകരിച്ചു. അപ്പൊ കൊല്ലാൻ പാടില്ല, ബന്ധുവാണ്, ബ്രാഹ്മണ ബന്ധുവാണ്, കൊല്ലാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അർജുനന് സംഭവം മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു? ഖഡ്ഗത്താൽ അശ്വത്ഥാമാവിന്റെ ശിരോരത്നം വേർപെടുത്തുകയും ചെയ്തു. ഇത് അശ്വത്ഥാമാവിന്റെ ശിരച്ഛേദത്തിന് തുല്യമാണ്, തലയെറുക്കുന്നതിന് തുല്യമാണ്. ആ ശിരസിലുള്ള രത്നം എന്തുകൊണ്ട്? വാളുകൊണ്ട് വേർപെടുത്തി. എന്നാൽ പ്രയോഗത്തിൽ അവന്റെ ജീവൻ രക്ഷപ്പെടുകയും ചെയ്തു. ഇവിടെ അശ്വത്ഥാമാവിനെ ദ്വിജൻ എന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. നിശ്ചയമായും അവൻ ദ്വിജനാകുന്നു. എന്നാൽ തൻ്റെ പദവിയിൽ നിന്ന് നിലം പതിച്ചിരിക്കാൻ അവൻ യഥോചിതമായി ശിക്ഷിക്കപ്പെട്ടു. ദ്വിജനാണ്, പക്ഷെ യഥോചിതമായി അവനെ കൊല്ലുന്നതിന് തുല്യമാക്കി. കുടുംബം മുറിച്ചു, അതുപോലെ തന്നെ
ശിരസിൽ നിന്നും മുടിയോടടക്കം മകുടരത്നവും കൂടി വേർപെടുത്തി. ശ്ലോകം 56. വിമുച്ഛരശനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാ മണിനാഹീനം ശിബിരാന്നിരപയാപയത്. വിമുച്ഛ മാതാജി കാണാൻ പറ്റുന്നില്ല. കാണാൻ ഇപ്പൊ പറ്റുന്നുണ്ട്. മാതാജിയുടെ നെറ്റിന് വല്ല പ്രോബ്ലം ഉണ്ടോ മാതാജി? വേറെ ആർക്കും പ്രശ്നമില്ലല്ലോ? അല്ല, താഴോട്ട് ഇരുന്നാ മാതാജി, മേലോട്ട് ആക്കിയപ്പോ കണ്ടു. ഇപ്പൊ കണ്ട? മാതാജി കണ്ടു കണ്ടു. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിമുച്ഛരശനാബദ്ധം ബാലഹത്യാഹതപ്രഭം തേജസാ മണിനാഹീനം ശിബിരാന്നിരയാപയത്. വിമുച്ഛ്യ അവനെ സ്വതന്ത്രനാക്കിയ ശേഷം സ്വതന്ത്രനാക്കിയ ശേഷം രശനാബദ്ധം കയറുകളുടെ കയറുകളുടെ ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാക്കി. ബാലഹത്യ ബാലഹത്യ ഹതപ്രഭം ശരീരപ്രഭ നഷ്ടപ്പെടുക. തേജസ ശക്തിയുടെ മണിന ഹീനം കവരപ്പെടുകയാൽ ശിബിരാത് ശിബിരത്തിൽ നിന്നും നിരയാപയത് അട്ടിപ്പായിച്ചു. ഇതെല്ലാം ചെയ്തതിന് ശേഷം അവനെ കയറിൽ നിന്നൊക്കെ വിടുവിച്ചിട്ട് ആ ശിബിരത്തിൽ നിന്ന് അവനെ ആട്ടിപ്പായിച്ചു. അത്രയും അപമാനിച്ചു വിട്ടു എന്ന് പറയാം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുവാദിക്ക് ജയ്. ബാലഹത്യ ചെയ്യുകയാൽ എങ്ങനെ? എന്താ ബാലഹത്യ ഇവിടെ ചെയ്തത്? ദ്രൗപദിയുടെ ഉറങ്ങി കിടക്കുന്ന കുട്ടികളെ ആണ് തലയറുത്ത് കൊന്നു. അപ്പൊ ബാലഹത്യ ചെയ്താൽ അവൻ ആരാണ് കൊന്നത്? അശ്വത്ഥാമാവ്. ശരീര തേജസ് നേരത്തെ തന്നെ നഷ്ടമായിരുന്നു. ആ പ്രവൃത്തി കൊണ്ട് തന്നെ ഇദ്ദേഹം ബ്രാഹ്മണ ബന്ധുവായി തീർന്നു. അപ്പോൾ മാത്രവുമല്ല, ഇപ്പോൾ അതിനു പുറമെ ശിരോരത്നം കൂടി നഷ്ടപ്പെടുകയിൽ അവൻ കൂടുതൽ ബലഹീനനായി തീർന്നു. അപ്രകാരം അവൻ ബന്ധന വിമുക്തനാക്കപ്പെടുകയും ശിബിരത്തിൽ നിന്നും ആട്ടിപ്പായിക്കപ്പെടുകയും ചെയ്തു. കൂട്ടിപ്പോ നമ്മള് മൃഗങ്ങളെയൊക്കെ ആട്ടിപ്പായിക്കണം. ഈ ഒരു തരത്തിലുള്ള വാക്കാണത് അല്ലെ. ആട്ടിപ്പായിക്കപ്പെടുകയും ചെയ്തു. ഭാവാർത്ഥം അപ്രകാരം അപമാനിക്കപ്പെടുകയാൽ അവഹേളിതനായ അശ്വത്ഥാമാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെയും അർജുനന്റെയും ബുദ്ധി സാമർഥ്യത്താൽ ഒരേ സമയം വധിക്കപ്പെടുകയും വധിക്കപ്പെടാതെ ഇരിക്കുകയും ചെയ്തു. എന്താണ്? അർജുനന്റെയും ഭഗവാന്റെ വാക്കുകളുടെയും ഒക്കെ ബുദ്ധി സാമർഥ്യത്താൽ ഒരേ സമയം തന്നെ വധിക്കപ്പെട്ടു. എങ്ങനെയാണ് വധിക്കപ്പെട്ടത്? വധിക്കപ്പെടാതിരിക്കുകയും ചെയ്തു. ആ മകുടവും ശിരോമുടിയും വാളുകൊണ്ട് അറുത്തെടുത്തു. പിന്നെ വധിക്കപ്പെടാതെ ഇരിക്കാൻ എന്ന് പറഞ്ഞാല് ശിരസ് മുറിച്ചില്ല. ശിരസ് മുറിക്കാത്തോണ്ട് വധിക്കപ്പെട്ടുമില്ല. ശ്ലോകം 57. ഓം നമോ ഭഗവതേ വാസുദേവായ. വപനം ദ്രവിണാദാനം സ്ഥാനാനിര്യാപണം തഥാ ഏഷ ഹി ബ്രഹ്മബന്ധൂനാം വധോ നാന്യോസ്തി ദൈഹികഃ. വപനം ദ്രവിണാദാനം സ്ഥാനാനിര്യാപണം തഥാ ഏഷ ഹി ബ്രഹ്മബന്ധൂനാം വധോ നാന്യോസ്തി ദൈഹികഃ. വപനം ശിരസിൽ നിന്നും വേർപെടുത്തുന്നത്. ദ്രവിണ ധനം. ആദാനം കണ്ടെത്തുന്നത്. സ്ഥാനാത് വസതിയിൽ നിന്നും നിര്യാപണം വായിക്കുന്നത്. തഥാ അതും ഏഷഃ എല്ലാം ഹി നിശ്ചയമായും ബ്രഹ്മബന്ധൂനാം ബ്രാഹ്മണ ബന്ധുക്കളുടെ വധഃ വധം അന്യഃ മാർഗം അസ്തി ദൈഹികഃ കാര്യത്തിൽ. ഇതെല്ലാം വധത്തിന് തുല്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ശിരസിൽ നിന്നും മുടി ഛേദിക്കുന്നതും ധനത്തിന്റെ അനുഭവാവകാശം നഷ്ടപ്പെടുത്തുന്നതും ഭവനത്തിൽ നിന്ന് ആട്ടിപ്പായിക്കുന്നതുമാണ് ഒരു ബ്രാഹ്മണ ബന്ധുവിന് നിർദ്ദേശിച്ചിട്ടുള്ള ശിക്ഷകൾ.
അപ്പൊ ശാസ്ത്രത്തില് ഓരോരുത്തർക്കും ഓരോ ശിക്ഷകളെ വിധിച്ചിട്ടുണ്ട്. അതപ്പോ എന്താണ്? ബ്രാഹ്മണ ബന്ധുവിന് വിധിച്ചിട്ടുള്ള ശിക്ഷ ശിരസിൽ നിന്ന് മുടി ഛേദിക്കുക. സ്വന്തം ഇച്ഛയില്ലാതെ മറ്റൊരാൾ നിർബന്ധപൂർവം മുടി ഛേദിച്ചു കളയുക. അതേപോലെ ധനത്തിന്റെ അനുഭവാവകാശം നഷ്ടപ്പെടുത്തുക. വീട്ടിലുള്ള ധനം, പൈതൃകമായിട്ടുള്ള ധനം കൊടുക്കാതിരിക്കുക. അതേപോലെ സ്തനാദി വസതിയിൽ നിന്നും ഭവനത്തിൽ നിന്നും ആട്ടിപ്പായിക്കുന്നതുമാണ് ഒരു ബ്രാഹ്മണ ബന്ധുവിന് നിർദ്ദേശിച്ചിട്ടുള്ള ശിക്ഷകൾ. ശരീരത്തെ ഹനിക്കണമെന്ന ആദേശമില്ല. അപ്പോൾ അദ്ദേഹം മരിച്ചതിന് തുല്യമാണ്. ശ്ലോകം 58. പുത്രശോകാതുരാ സർവേ പാണ്ഡവാ സഹ കൃഷ്ണയ സ്വാനാം മൃതാനാം യത്കൃത്യം ചക്രുർനിർഹരണാധികം. പുത്രശോകാതുര സർവേ പാണ്ഡവാ സഹ കൃഷ്ണയ സ്വാനാം മൃതാനാം യത്കൃത്യം ചക്രുർനിർഹരണാധികം. പുത്രൻ ശോക യോഗദുഃഖം ആതുര സർവേ അവരെല്ലാവരും പാണ്ഡവാഹ പുത്രന്മാർ സഹ ഇതം കൃഷ്ണയ ദ്രൗപദിയോടൊപ്പം. ഇവിടെ കൃഷ്ണയ എന്ന് വെച്ചാല് ശ്രീകൃഷ്ണനല്ല പറയുന്നത്, കൃഷ്ണ. ദ്രൗപദിയോടൊപ്പം. സ്വാനാം ബന്ധുക്കളുടെ, മൃദാനാം മരിച്ചവരുടെ, യത്ത് കൃത്യം നിർവഹിക്കേണ്ട ക്രിയകളെ, ചക്രുഹു നിർവഹിച്ചു, നിർഹരണ അധികം ബാധ്യതയുള്ള. അടുത്തത് അവരുടെ മരിച്ചവരുടെ ഉദകക്രിയകൾ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. അനന്തരം ദുഃഖാർത്തരായ പാണ്ഡുപുത്രരും ദ്രൗപദിയും അവരുടെ ബന്ധുജനങ്ങളുടെ മൃതശരീരങ്ങൾക്ക് യഥോചിതമായ കർമാനുഷ്ഠാനങ്ങൾ നടത്തി. ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 7ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം പ്രകാരം സമാപിക്കുന്നു. ഇതാണ് അധ്യായം 7 തീർന്നു. അതിനുശേഷം അവരെന്ത് ചെയ്തു? ദുഃഖാർത്തരായ പാണ്ഡുപുത്രരും ഇതിൽ മരിച്ചവരുടെ എല്ലാം ഉദകക്രിയകൾ ചെയ്യാനായി ദ്രൗപദിയോടുകൂടി അവരുടെ ബന്ധുജനങ്ങളുടെ മൃതശരീരങ്ങൾക്ക് യഥോചിതമായ കർമാനുഷ്ഠാനങ്ങൾ നടത്തി. ഹരേ കൃഷ്ണ. ഈ അധ്യായത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ചോദിച്ചോട്ടെ, ഈ അശ്വത്ഥാമ ഈ നെറ്റിയിലുള്ള ഈ ഇത് ഇവിടുന്ന് കിട്ടിയത് എങ്ങനെയാ മാതാജി? അതാണ് നാളെ നോക്കിയിട്ട് പറയാട്ടെ. ഞാനിപ്പ ആലോചിച്ച് അത് കേട്ടിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് നാളെ പറഞ്ഞുതരാട്ടോ. ഹരേ കൃഷ്ണ. മണി മുറിച്ചു മാറ്റുന്നുണ്ട്. ആ മണി പോയി കഴിഞ്ഞാൽ അശ്വത്ഥാമന്റെ സകല ഐശ്വര്യങ്ങളും തീരും, ഐശ്വര്യങ്ങളും പോകും. അത് ജന്മലാല് കിട്ടിയിട്ടുള്ളതാണ്. ദ്രോണന്റെ മകനായതുകൊണ്ട് ജന്മനാല് ജന്മനാ ഉള്ളതാണ്. ഇപ്പൊ കർണന് കിട്ടിയിട്ട് അതുപോലെ തന്നെ ജന്മന അശ്വത്ഥാമാവിന് കിട്ടിയിട്ടുള്ളതാണ് മണി. അത് കുടുംബയോടൊപ്പമാണ് അർജുനൻ ഛേദിച്ചത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അടുത്ത ഇത് എടുക്കായിരുന്നു. 8 മണിയാവണുള്ളൂ, നോക്കട്ടെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പിന്നെ 2ാമത് ലൈവ് ഇടേണ്ട വരും. ആ നേരം എന്തെങ്കിലും സംശയം ചോദിക്കണോ? അതോ ഇപ്പൊ ക്ലാസ് എടുക്കണോ? ക്ലാസ് എടുത്ത മാതാജി. നമ്മൾ ഓൾറെഡി പിന്നിലല്ലേ. ഹരേ കൃഷ്ണ. നോക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. 8ാമത്തെ അധ്യായം എടുക്കട്ടെ. ആദ്യം തന്നെ ലൈവ് നമ്മൾക്കൊന്ന് ക്ലോസ് ചെയ്യാം, അതിനുശേഷം നോക്കാം.